നല്ല തണുപ്പുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ഡ്രൈവിംഗ് ജോർജിയയില്. എപ്പ തണുക്കുന്നതായി ജോർജിയയിൽ വന്നിട്ട് ആരും ഇന്ത്യൻ ഫുഡ് കിട്ടുന്നില്ല അവരണ്ട. നല്ല തണുപ്പ്, തണുത്തിട്ടില്ല കഴിഞ്ഞില്ല. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ജോർജിയയിലത്തെ തേർഡ് ഡേ ആണ് ഇന്ന്. നല്ല കാലാവസ്ഥയാണ്, മഴ പെയ്യുന്നുണ്ട്. ചെറുങ്ങനെ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല റൂമിന് അങ്ങനെ ജാക്കറ്റ് ചേഞ്ച് ആക്കിയതാണ് പോയിട്ട്. വേറെ ഇട്ടിട്ടുണ്ടായത് തണുപ്പ് കാരം ഇതായി പോയിട്ട് ജാക്കറ്റിൽ ചേഞ്ച് ആക്കിയിട്ട് വന്ന്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ചെറുങ്ങനെ ചാറ്റൽ മഴയുണ്ട് ചെറുതായിട്ട്. നല്ല കാറ്റുണ്ട്, മഴയുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ കാറ്റാന്ന് ഭയങ്കര. എല്ലാവരും ഇന്ന് കുറച്ചുകൂടി കട്ടിയുള്ള ക്ലോത്ത്സ് എല്ലാം ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. കാരണം അവർക്ക് ഡെയിലി ഇവിടെ തന്നെ നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവില്ല. നമ്മ പറയല്ലേ ഇപ്പൊ നാട്ടില് കർക്കിടകം സ്റ്റാർട്ടായി, തണുപ്പ് വന്ന് നമ്മ പ്രശ്നമില്ല, സാരില്ല. കാർ ഇന്നിപ്പോ എൻ്റെ കാർ എടുക്കാന്ന് വിചാരിച്ചിട്ടാണുള്ളത്. ഇത്ര ദിവസം നമ്മൾ ടാക്സിക്ക് പോയതല്ലേ. ലീവ്സ് എല്ലാം പോ നോക്കിയേ. മറ്റേത് ഉപ്പേണ്ടി വരും തലങ്ങിന് മറ്റേതാണ്. എന്തോ ഒരു തണുപ്പ്. നമ്മ ഇന്ന് എൻ്റെ കാറ് ബുക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഡേയ്സ് ടാക്സിക്ക് പോയതല്ലേ. എൻ്റെ കാര്യം ഉച്ചയാകുമ്പോൾ വരും പറഞ്ഞു. ഇനി കുറച്ച് ലോങ് ഉള്ള ഡെസ്റ്റിനേഷൻസ് ആണ് നോക്കുന്നത്. കാരണം ഇവിടെ ടിപ്ലസിലുള്ളതെല്ലാം ഓൾമോസ്റ്റ് കവറാക്കി. ഇനിയുള്ള 7 hours, 8 hours, 2 hours, 3 hours എല്ലാം ജേണി ഉള്ളതാണ്. ഇവിടെ ഇന്ന് നല്ല തണുപ്പ് പറഞ്ഞില്ലേ. ഒരാൾ വരെ ഇപ്പം എല്ലാവരും കുടയെല്ലാം എടുത്തിട്ട് പുറത്ത് ചെയ്യാൻ. നല്ല മഴ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. മഴ പെയ്യോ ഇല്ലയോ, ഇനി ഇങ്ങനെയാ ചെറുങ്ങനെ കാലാവസ്ഥയാ. കാരണം ചെറിയ മഴയുണ്ട്. ഇവിടുത്തെ മഴ ബെൽങ്ങനെ ഉണ്ടാന്നറിയില്ല. നമ്മളെ നാട്ടിലെ പോലെ മഴ പെയ്യുന്നുള്ളതാന്ന് അറിയില്ല. മഴ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയൊന്നുമില്ല. ഇപ്പൊ എന്റെ ഫ്രണ്ടിനോട് ഇപ്പൊ ശരിക്കും ചോദിച്ചപ്പോ പറഞ്ഞിരുന്നു ഒന്നും കൂടി തണുപ്പ് ഊർജമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും കീസൊക്കെ കൈയിട്ടിട്ട് നടക്കുന്നുണ്ട്. കണ്ടാ നമ്മൾ ഇച്ചാലം കണ്ട നല്ല കാര്യമാറ്റി കൊടയിലിട്ട് നടക്കുന്നുണ്ട് ആൾക്കാർ. കൊട പാസായി. ഞാനീ ജാക്കറ്റ് ഇടണ്ടാന്ന് വിചാരിച്ചിട്ട് ടീഷർട്ടും ഇതെല്ലാം വന്നിട്ടുണ്ടായി. ജാക്കറ്റ് കൈമ പിടിച്ചിട്ടുണ്ടായതാണ്. ഇത് ഭയങ്കര തണുപ്പാണ്ട് ഇപ്പൊ പറക്കിട്ടേ. ഇല്ലെങ്കിൽ ഒരു മരുവ് ആ സമയമാകുമ്പോൾ ഇട്ടാൽ മതിയാൻ. ഓൾമോസ്റ്റ് ഇപ്പൊ ഇപ്പൊ നമുക്ക് ഒന്നുള്ളത് ഏട്ടനങ്ങൾ പോയിട്ട് ഇപ്പൊ നമുക്ക് കഴിക്കണം. ചെറിയ കുഞ്ഞു മക്കളില്ല, സ്കൂൾ വിട്ടിട്ട് അവിടെ നിന്നിട്ടുണ്ട്. അത് മെട്രോ സ്റ്റേഷനാ അല്ലെങ്കിൽ ഇവിടെ നമ്മളെ നാട്ടിലെ ഇന്ന ലൈൻ നമുക്ക് പോവാനും ടീച്ചർ റോഡ് നടത്തുന്നുണ്ട്. ടീച്ചറും മാഷും റോഡ് നടത്തുന്നുണ്ട്. അല്ല ടീച്ചറും മാഷ് തന്നെ റോഡ് നടത്തുന്നുണ്ട്. ലൈനായിട്ട് കടത്തുന്നുണ്ട് കേട്ടാ. അപ്പം നമ്മൾ കാർ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലേക്ക് പോകുന്നപ്പോൾ അടുത്തേക്ക് കാറിൻ്റെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അടുത്തേക്ക് പോകുന്നതാണുള്ളത് നമ്മ. അപ്പോൾ നല്ല മഴയല്ല, ചെറുങ്ങനെ മഴ അപ്പം സ്റ്റാർട്ടായത്ര. പിന്നെ അവിടെ എത്തിയിട്ട് നമുക്ക് നല്ല മഴ പെയ്തിന്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം കണ്ടു. അപ്പോൾ ഇതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടാ അത് ചിലപ്പം മഴ പെയ്തതിൻ്റെ സ്പെഷ്യലായിട്ട് വന്നതായിരിക്കും. അതെല്ലാം മുമ്പേ ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് ട്രാഫിക് ആയതുകൊണ്ട് ആ ടൈമിൽ നിർത്തിയത് കൊണ്ട് ചിലപ്പോൾ ശ്രദ്ധിച്ചതായിരിക്കും. അല്ലെങ്കിൽ അതിലേക്ക് കൂട്ട് സ്പീഡിൽ പോകുന്നതല്ലേ. തണുത്തിട്ട് മനുഷ്യന്മാർ അതിൻ്റെ അടുത്ത് നല്ല ട്രാഫിക്. അങ്ങനെ ചായ കുടിക്കാൻ, വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് വർക്ക് വന്നിട്ടുണ്ട് ജോർജിയയിലത്തെ. അപ്പൊ ആപ്പിൾ വറക്കുന്നോള്
ആപ്പിൾ ഇറക്കുന്നോള് നല്ല സീറുണ്ട് കേട്ടാ. ജോർജിയയിൽ വന്നിട്ട് ആരും ഇന്ത്യൻ ഫുഡ് കിട്ടുന്നില്ല അവരുണ്ടാ. നമ്മളെന്നെ ചങ്ങായിൻ്റെ ഷോപ്പുണ്ട് ഇവിടെ വന്നോട്ടാ. എന്ത് ഇന്ത്യൻ ഫുഡ് വേണമെന്നുണ്ട്. ബിരിയാണി വേണം, ബിരിയാണി A to Z ഇന്ത്യൻ ഫുഡ് ഉണ്ട് ഇവിടെ. കേരള ഫുഡ് ഇന്ത്യൻ ഫുഡ് എല്ലാം ഉണ്ട്. കേരള പിന്നെ അമേരിക്കയിലല്ലേ. ഓക്കെ സീറോ എന്നാ അങ്ങോട്ട് സീറോ എന്നാക്കണ തിന്നോ നീ എന്നെ നോക്കി. നല്ല തണുപ്പും നല്ല മഴ. സുലൈമാനി പഴംപൊരിയാണ് തിന്നണ്ടേ, പക്ഷെ പഴം ഇവിടെ കിട്ടുന്നില്ല. റോബസ്റ്റ് ഉള്ളത് ചളി പോലെ. ഇത് നമ്മക്കായിട്ട് സ്പെഷ്യൽ ആക്കിയിട്ട് ആക്കിയതാണ് കേട്ടാ സീറ. നമ്മ വന്നോണ്ട് സ്പെഷ്യൽ ആക്കിയിട്ട് അല്ലേ ആക്കിയിട്ട് തന്നത്. അപ്പൊ നമ്മളെ ഇച്ചാക്ക് 1000 അഭിവാദ്യങ്ങൾ. ഇതാക്കിയത് മയിലാട്ടിയിട്ട് നമ്മൾ ഇച്ചാണ്. പേര് പയ്യ പറഞ്ഞ കേട്ടാ. ഇന്നത്തെ സ്പീഡ് കൂട്ടുന്നുണ്ട് ഗൈസ്, അതുകൊണ്ട് ഞമ്മ വിട്ടു കൊടുത്തുവിടാ. ഓള് പോരുന്നത് കൈക്കോട്ട് പോരുന്നുണ്ട്. എല്ലാ സ്കൂളിലെടുക്കല് ഓള് കൈക്കോട്ടോട് പോരുന്നുള്ള. ഇന്നത്തെ കഥയാണ് ഇപ്പം കാര്യമായിട്ട് നടക്കുന്നെങ്കില്ല. ഒന്നാമത് മഴ പെയ്റ്റെല്ലാം ഫ്ലോപ്പായി. 5 മണി 5:30 ആകുമ്പോൾ ഇവിടെ ഇപ്പം സൺസെറ്റ് ആകുന്നത്. ഇതിന്ന് മഴ തണുപ്പെല്ലാം നേരത്തെ ആയി. 3 മണിയാകുമ്പോൾ ഇപ്പം നല്ല ഡാർക്കായി. പിന്നെ ഈ പഴുത്തന്നെ ഉള്ള എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ടാണുള്ളത്. ഒരു 24-25 മിനിറ്റ്സ് വരുന്ന ഒരു ചേർച്ച് ഉണ്ട്. അതിൻ്റെ ഒരു സ്ട്രീറ്റെല്ലാം ഉണ്ട്, നല്ല അടിപൊളി പണ്ടത്തെ വിൻറ്റേജ് ലുക്കുള്ള സ്ട്രീറ്റ്. അത് നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ 7 o'clock ക്ലോസ് ആണ് ആ ചേർച്ച്. അപ്പോൾ അതിന് മുമ്പ് എത്താനുണ്ടാകും. അങ്ങനെ ആറ്റ് നോറ്റ് കാത്തിരുന്നിട്ട് നമുക്ക് കാറ് കിട്ടി ഗൈസ്. അങ്ങനെ കാറിൽ കയറ്റി പോകുന്നത്. നമ്മൾ ലേക്ക് ലിസി പോകുന്നുണ്ടത്. ഇങ്ങനെ റെന്റ് കാറിന്റെ വണ്ടി കിട്ടി. എനിക്ക് ഫസ്റ്റ് ടൈം ഡ്രൈവിംഗ് ജോർജിയയില്. നല്ല ട്രാഫിക് ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് GPS നോക്കാനുണ്ട്, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്താണെന്നിട്ട് നല്ല ചൂട് എടുക്കുന്ന. അപ്പൊ എങ്ങനെ വണ്ടിയെല്ലാം അവിടെ എത്തിയ ഇല്ലേ പയ്യുണ്ട് താഴെ. ഇതായി കാല് പുറത്താണല്ലോ, അതുകൊണ്ട് അല്ല തണുപ്പില്ല അല്ലേ. നല്ലതാ ഇത്. ഇതാടെ ശരിക്കും നമ്മുടെ നാട്ടില് മൊട്ടം വേണ്ടി ഇങ്ങനെ മൊട്ടമ്മ പോലെയുണ്ട്. അതില് റോഡ് ഉണ്ടായിരുന്നു. അപ്പൊ റോഡ് നമുക്ക് വയ്യാറാത്തോണ്ട് മെയിൻ റോഡിൽ തന്നെ വെച്ചിട്ട് ഇല്ല, അവിടെ പ്രോബ്ലം ഇല്ലാതെ. കാറ്റടിക്കുമ്പോഴാണ് പ്രശ്നം. നല്ല തണുപ്പ് എന്നല്ല പറഞ്ഞല്ലോ, ഒന്നൊന്നൊരു തണുപ്പ്. ഏകദേശം ഇപ്പൊ -3 ഡിഗ്രി -3 തണുപ്പിന്റെ ഫീലിംഗ് ആണ് ഉള്ളത് വെതറിൽ കാട്ടിക്കുന്നുള്ളത്. പക്ഷെ ഇവിടെ ഇപ്പൊ ഇപ്പൊ ഉള്ളത് -3 അല്ലേ. പക്ഷെ ഇതിലെ ഫീലിംഗ് മാഷാ അല്ലാഹ്, ഏത് വ്യൂ പറയും മാഷാ അല്ലാഹ്, വണ്ടർഫുൾ, അമേസിങ്.
എന്താണ് പ്രശ്നം? എന്താണ് തണുക്കുന്നതായി? സംസാരിക്കാൻ പറ്റുന്നില്ല ദായിക്ക്. യെസ്, നമ്മ ഇനി മഞ്ഞ് കണ്ടില്ല. ആ മഞ്ഞ് കണ്ടില്ലായിരുന്നു. മഞ്ഞിന്റെ അടുത്ത് പോയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടായിരുന്നു ഞാൻ. ഇതില്ലേ എന്തും വിചാരിക്കല്ലേ സൗണ്ട് ഒന്ന് കേട്ടിട്ട്? അത് തണുക്കുന്നതായിട്ടല്ല കേട്ടാ, അതാ ഞാൻ അങ്ങനെ ആക്കുന്നതാണ്. like what amazing da snowfall aiva സൂമാക്കാൻ കൈ ഇങ്ങനെ പറക്കുന്നു ഗൈസ്. മരവിച്ചു, കൈയെല്ലാം മരവിച്ചു. എന്റെ കൈയെല്ലാം മരവിച്ചിട്ടുണ്ട്. തായ്പായിന് താൻത്തിരി കൈയായിട്ട് തായ്പായിന് ഗൈസ്. 100 വിട്ടട്ടാ വണ്ടി. നല്ല തണുപ്പ്. തണുത്തിട്ടില്ല, കഴിഞ്ഞില്ല. എന്തോ ഒരു തണുപ്പ്. ഇതെല്ലാം ഒരിക്കൽ വരേണ്ട സ്ഥലമാണ്. എല്ലാവരും വരണം. ലൈഫിൽ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യണം ഇങ്ങനത്തെ പ്ലേസ്. ഓക്കെ, വാട്ട് എ ബ്യൂട്ടി. ഇത് കാണിക്കുന്ന ആടെ ഒരു ലേക്കിന്റെ അപ്പുറത്തെ സൈഡില് ഭയങ്കര വ്യൂ ആണ്. അവിടെ കുറെ പുരയെല്ലാം ഉണ്ട്. ആ ഇത് കണ്ടോ, ആ മൗണ്ടെയിൻ കണ്ടോ? ഇങ്ങനെ ക്രേവ് ചെയ്തിട്ട് ഇങ്ങനെ കാർവ് ചെയ്തിട്ട് എടുത്തോലെ. അത് കാറ്റിന്റെ ആണ്. തണുപ്പിന്റെയും കാറ്റിന്റെയും ബേസില് ഇങ്ങനെ ചെറിയ പോലെ കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ മരുഭൂമിയിലെ സാൻഡ്യൂണെല്ലാം പോലെ. അത്രത്തോളം ഇതുള്ള കാറ്റും തണുപ്പാണ്. ഫേസലിലെ ചോരയുള്ള പ്ലേസസ് ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തിട്ട് നിന്നിട്ടുണ്ട്. ആ കാണാൻ പറയുന്നുണ്ട്. 100 പായുന്നുണ്ട്. 100 പായുന്നുണ്ട്. തണുപ്പ് സഹിക്കാനില്ല. നിങ്ങക്ക് പറയാൻ നല്ല രസമുണ്ടാവും, സഹിക്കുന്നവരല്ലേ. എത്ര ഡ്രസ്സാക്കിയാക്കും ഒരു മനുഷ്യന്മാർക്ക്. വെള്ളം കുടിക്കുന്ന പോലെയാണ്. ജോർജിയൻസ് ഈ സൈഡിൽ ആൾക്കാർ, കാരണം അവർക്ക് അത് റെഗുലേറ്റ് ആക്കാൻ പറ്റും. ബ്ലഡ് ഇതാണ് ഞങ്ങൾ എടുത്ത റെന്റിനെടുത്ത കാർ കേട്ടോ. ഇതല്ല ഗൈസ്, ഇതാണ്. എടാ കൈ തരിച്ച്. ആശയോട് പറയണോ എന്തെങ്കിലും ചൊടിയുണ്ട പറഞ്ഞു തീർക്കാനില്ല. ലിസി ലേക്ക് എന്ന് പറഞ്ഞിട്ട് അയച്ചിനെന്തിന്? ഇവിടെ ഉള്ളില് ചൂട്ടിലിരുന്നിട്ട് കാണാൻ അടിപൊളിയാണ്.
Horship plus 30 gradusig na bahayris maksimum temperatura. Horship plus 30 gradusig samde gat be bahayr. Horjamship plus 10 gradusig sit boy kneba korship plus 30 gradusig. Telorship plus 30 gradusig mustavship plus 30 gradusig. Ta bu stress de kalorship ilişim masal. ഒരു വീഡിയോസിൽ നമുക്ക് എടുക്കണ്ടെന്ന് തോന്നിയില്ല. അത്രയും വ്യൂസ് ആണുള്ളത്, അത്രയും വ്യൂ ആണുള്ളത്. In 300 meters, slide right onto Marshal Akal Jalavani Avenue, Lisi. വലിയ മലന്റെ അടിയിലേ കൂടിയിട്ടാണ് പോകുന്നത്. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടും കണ്ടിന്യൂ തന്നെ ഉണ്ട് ഒരു ടണൽ തന്നെ. ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടാ. അതൊന്നാമതെന്ന് വെച്ചാൽ ട്രാഫിക് ആയണ്ടല്ലേ, സ്പീഡ് പോകുന്നുണ്ടെങ്കിൽ വേഗം കയ്യട്ടി മെല്ലെ ഉരുട്ടി പോകുന്നോണ്ട്. നമ്മ ഇന്നലെ ആയില് വന്നത് ഒന്നൊന്നല്ലോ ഈ ഫസ്റ്റ് നമ്മളെ റൂമുള്ളിലേക്ക്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിനെയും വൈഫിനെല്ലാം പിക്കാക്കിയിട്ട് പിന്നെ മെക്ഡൊണാൾഡ്സ് പോയിട്ട് ഡിന്നറെല്ലാം തിന്ന് കുറച്ച് സമയം ഇങ്ങനെ സംസാരിച്ചിരുന്നിട്ടായിട്ട് റൂമിൽ വന്നു. അപ്പോൾ ഇനി അടുത്തിടെ എൻ്റെ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.